ഹലോ നമസ്കാരം, എല്ലാവർക്കും TJ ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നമ്മൾ പന്നിക്കൂട് ഉണ്ടാക്കിയതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പന്നിക്കുഞ്ഞുങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഏകദേശം ഒരു 10 എണ്ണത്തിന് നമ്മൾ ഇറക്കി. അപ്പോൾ അതിനൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്നൊരു ഉദ്ദേശത്തോടെയാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത്തരത്തിലുള്ള കൃഷി സംബന്ധമായ കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്, അത് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പോൾ തുടർന്നും അത്തരത്തിലുള്ള കാഴ്ചകൾ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മളെ പന്നിക്കുഞ്ഞുങ്ങളെ നമുക്ക് അപ്പോൾ ഇതാണ് നമ്മളെ പന്നിക്കുട്ടന്മാർ. ഏകദേശം നമ്മളൊരു 10 എണ്ണത്തിനെയാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ 2 കൂടുകളാണ് നമ്മൾ ചെയ്തത്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിനകത്ത് നമ്മൾ 5 എണ്ണത്തിന് വെച്ചിട്ട് ഉണ്ടോ, ഇപ്പുറത്തെ കൂട്ടിലുണ്ട് 5 എണ്ണം. ഇത് നമ്മൾ വയനാട്ടിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. വയനാട്ടിൽ നമ്മൾ പരിചയത്തിൽ നിന്നുള്ള ഒരു ഫാമിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. ഏകദേശം ഒരു കുഞ്ഞിന് 4200 രൂപ എന്ന നിരക്കിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ 45 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടാണ്. നമ്മൾ അടുത്ത് തന്നെ കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കൊണ്ടുവരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ദൂരം നിന്നൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ടേ. നമ്മൾ പിന്നെ ആദ്യമായിട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പരിചയക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുവരാനായിട്ട്. എന്നാലും നമ്മൾ കുഴപ്പമില്ലാണ്ട് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ വെള്ളത്തിനൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ ഒരു ഇതിനകത്താണ് വെള്ളം വെച്ച് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ നമുക്ക് നിപ്പിളുണ്ട്, മറ്റേ ഈ പന്നികൾക്കുള്ള നിപ്പിൾ ഡ്രിങ്കർ ഉണ്ടല്ലോ, അപ്പോൾ അത് വെക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ ആദ്യത്തെ ഘട്ടം എന്ന നിലയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുള്ളത്. നിപ്പിൾ ഡ്രിങ്കറിന് പകരമായിട്ടേ ഇതിനകത്ത് വെച്ച് കൊടുത്താണ് ഇപ്പോൾ നിപ്പിൾ ഡ്രിങ്കർ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാധനം വന്നു കഴിയുമ്പോൾ അതും കൂടി വെച്ച് കൊടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ 2 ടൈപ്പാണ് വന്നിട്ടുള്ള പന്നികൾ. ഡ്യൂറാക്ക് എന്ന് പറഞ്ഞൊരെനവും പിന്നെ ലാർജ് വൈറ്റ് ഓക്സിജൻ എന്ന് പറഞ്ഞ വേറെ ടൈപ്പ്. അങ്ങനെ മൊത്തം 2 എണ്ണമാണ്. അതേ ഒരുത്തമായി കയറി കൈയൊക്കെ എടുത്ത് മേലെ വെക്കുന്നുണ്ട്, ചാടി പോകില്ലാന്ന് വിചാരിക്കുന്നു. നമ്മൾ നെറ്റ് ഇട്ടിട്ട് കേട്ടോ, സൈഡിൽ കൂടെ കണ്ടില്ല, ഇതേപോലെ നെറ്റ് ഇട്ട്. കാര്യം വേറെ ജീവികളെ ശല്യങ്ങളിൻ്റെ ഉള്ളിലോട്ട് വരാൻ നിൽക്കുക. രാത്രി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് ഒരുപാട് ദൂരെയാണ് ഇത് വെച്ച് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നമ്മൾ അറിയാൻ കൂടിയില്ല, അത്ര ദൂരെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നെറ്റ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. സാധാരണ ഫിഷ് നെറ്റാണ്, കുറച്ച് ക്വാളിറ്റി കൂടി ഫിഷ് നെറ്റ് കൊണ്ട് വലിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ ശല്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മൾ ഇങ്ങനെ കുത്തിപ്പെറുക്കിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ ടൈലിടുന്നത്. നിങ്ങൾ ഈ ഒരു സ്വഭാവം ഇങ്ങനെ എവിടെയെങ്കിലും ഒരു കുഴി കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടി സൂം ചെയ്ത് കാണാം നമുക്ക്. എങ്ങനെയുണ്ട് നമ്മളെ കുട്ടന്മാരെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ ഒരു ഇതിപ്പോൾ എനിക്കൊന്ന് ലാർജ് വൈറ്റ് യോർക്ക്ഷയർ എന്ന് പറഞ്ഞൊരു ഇനമാണ്. ഈ ഒരു വൈറ്റ് കാണിക്കുന്നില്ല അത്. പിന്നെ മറ്റേതാണ് ഡ്യൂറാക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ആദ്യമായിട്ടാണ്, പിന്നെ ഇതിനകത്ത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഡ്യൂറാക്കിൻ്റെ ഇറച്ചിക്ക് മറ്റേനേക്കാളും ടേസ്റ്റ് കൂടുതലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം നമ്മൾ സാധാരണ പന്നിയിറച്ചി മേടിക്കാറുള്ളൂ, ഏത് പന്നീൻ്റെയും നമുക്കറിയില്ല. എന്തായാലും റേറ്റ് എല്ലാം സെയിം ആയിരുന്നു, ഒരേ റേറ്റ് കൊടുത്തിട്ട് തന്നെയാണ് എല്ലാത്തിനെയും വാങ്ങിച്ചത് ഉണ്ടോ. അപ്പോൾ അവിടെ നിന്ന് തീറ്റ കൊടുത്ത് കൊണ്ടുവന്നതാണ്. ഇവിടെ തീറ്റയും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വേണം തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കാനെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ കുറേമാർ ഇവിടെ വെള്ളത്തിനകത്ത് കിടന്ന് പണിയുന്നുണ്ട് കണ്ടോ. വെള്ളം സ്ഥിരമായിട്ട് വേണം തോന്നുന്നു. ഞാൻ കുറച്ച് വെള്ളം അടിച്ചപ്പോൾ തന്നെ ആയിട്ടുള്ള വെള്ളത്തിൻ്റെ അടുത്തേക്ക് വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം പാട്ടിൽ വെച്ചിടുന്നു. ഇനിയിപ്പോൾ ഈ പ്ലാസ്റ്റിക് നല്ല ഉറപ്പുള്ളൊരു ഇതാണ്, നമ്മൾ ആടിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഒരു കടിച്ചൊക്കെ നോക്കുന്നുണ്ട്, പൊട്ടിക്കില്ല എന്ന് വിചാരിക്കുന്നു. ഉണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പന്നിക്കുട്ടന്മാർ കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള പന്നി വളർത്തലിനെ കുറിച്ച് നമുക്ക് വലിയ കാര്യമായിട്ടുള്ള അറിവ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പഠിച്ച് ചെയ്ത്, അതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ഘട്ടം വളരെ കുറച്ച് 10 എണ്ണത്തിന് മാത്രം കൊണ്ടുവന്നത്. ബ്രീഡിംഗ് അല്ല, നമ്മൾ ഫാറ്റനിങ് മാത്രമാണ് ഈ ഒരു ആദ്യത്തെ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മറ്റൊരു ദിവസം വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിതിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്നൊരു ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നന്ദി, നമസ്കാരം.